ഹായ് ഓൾ. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അബ്നോർമൽ സൈക്കോളജീനെ കുറിച്ചാണ് കേട്ടോ. അബ്നോർമൽ സൈക്കോളജി എന്ന് പറയുമ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഉള്ളൊരു സബ്ജക്റ്റ് ആയിരിക്കും അബ്നോർമൽ സൈക്കോളജി. അപ്പോൾ എന്താണ് ഈ അബ്നോർമൽ സൈക്കോളജി? അത് നമുക്കറിയാം, അതൊരു ബ്രാഞ്ച് ഓഫ് സൈക്കോളജി ആണെന്ന് അറിയാം അല്ലേ. അതൊരു ബ്രാഞ്ച് ഓഫ് സൈക്കോളജിയാണ്. അതെന്തിനെ കുറിച്ചാണ് ഡീൽ ചെയ്യുന്നത്? നമ്മുടെ മെൻ്റൽ ഡിസോർഡേഴ്സിനെ കുറിച്ചിട്ട്, അതിൻ്റെ നേച്ചർ, അതിൻ്റെ കോസ്, അതെങ്ങനെ ട്രീറ്റ് ചെയ്ത് മാറ്റാം എന്നതിനൊക്കെ നമ്മളെക്കുറിച്ച് ഡീൽ ചെയ്യുന്ന ഒരു ബ്രാഞ്ച് ഓഫ് സൈക്കോളജിയാണ് അബ്നോർമൽ സൈക്കോളജി. അപ്പോൾ അബ്നോർമൽ സൈക്കോളജി എന്താണ്? Branch of psychology that deal with the study and understanding the nature, cause and treatment of mental disorders. അപ്പം അബ്നോർമൽ ആയിട്ടുള്ള ആൾക്കാരെ കുറിച്ച്, അല്ലാതെ അബ്നോർമൽ ആവാനുള്ള കാരണം, ട്രീറ്റ്മെൻറ്റ്, ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കുന്ന ബ്രാഞ്ച് ഓഫ് സൈക്കോളജിയാണ് അബ്നോർമൽ സൈക്കോളജി. അപ്പം ഞാൻ ചോദിക്കട്ടെ, എന്താണ് ഈ അബ്നോർമാലിറ്റി? അബ്നോർമാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? നമ്മൾ സാധാരണഗതിയിൽ അബ്നോർമാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക? നമ്മൾ പറയും നോർമൽ അല്ലാത്തതെല്ലാം അബ്നോർമൽ എന്ന് പറയും. അങ്ങനെയാണ് നമ്മൾ സിംപ്ലി അതിനെ ഡിഫൈൻ ചെയ്യാം. പക്ഷേ നമുക്കങ്ങനെ സിംപ്ലി അബ്നോർമാലിറ്റിനെ ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ അതിനെ ഡിഫൈൻ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊരു പണിയുള്ള കാര്യമാണ്. നമ്മൾ അബ്നോർമാലിറ്റിനെ കുറിച്ച് പറയുന്നതിന് മുന്നായിട്ട് ആദ്യം നമുക്ക് നോർമാലിറ്റീനെ കുറിച്ച് പറയാം. നോർമാലിറ്റി എന്താണ്? ഒരു നോർമൽ ആയിട്ടുള്ള പേഴ്സൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ്, അല്ലെങ്കിൽ നോർമൽ ഒരു പേഴ്സൺ നോർമൽ ആണെന്ന് പറയണമെങ്കിൽ എന്തൊക്കെ ഫാക്ടേഴ്സ് അല്ലെങ്കിൽ എന്തൊക്കെ ഇൻഡെക്സ് വേണം എന്നതിനൊക്കെയാണ് പറയുന്നത്. പക്ഷേ നമുക്ക് ഈ ഒരു ഇൻഡെക്സ് ഇല്ലാത്തൊരാൾ തീർത്തും അബ്നോർമലാണ് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും നമുക്ക് നോർമാലിറ്റി, കൺസെപ്റ്റ് ഓഫ് നോർമാലിറ്റിയിലേക്ക് പോകാം. അല്ലെങ്കിൽ ഒരു നോർമൽ പീപ്പിളിനെ, ഒരു നോർമൽ പേഴ്സൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണ് നോക്കാം. ഒന്നാമത്തെ ക്യാരക്ടറിസ്റ്റിക്സ് അല്ലെങ്കിൽ ഇൻഡെക്സ് എന്ന് പറയുന്നത് സോഷ്യബിലിറ്റിയാണ്. അപ്പം നോർമൽ ആയിട്ടുള്ള ഒരു പേഴ്സൺ സോഷ്യബിൾ ആയിരിക്കും എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മളൊരു കൂട്ടം കൂടി നിൽക്കുമ്പം എങ്ങനെ ആ കൂട്ടത്തിലുള്ള ആൾക്കാരോട് പെരുമാറുന്നു, എങ്ങനെ മറ്റുള്ളവരുടെ സ്നേഹത്തോടെ പെരുമാറുന്നു, എ ഫീലിംഗ് ഓഫ് എഫെക്ഷൻ, മറ്റുള്ളവരുടെ ഒരു എഫെക്ഷൻ തോന്നുക, അതുപോലെ അവരോട് നല്ല രീതിയിൽ പെരുമാറാൻ ശ്രമിക്കുക, അങ്ങനെ ഒരു ഒരു ഗ്രൂപ്പിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ സോഷ്യബിൾ ആയിട്ടുള്ള ആൾക്കാർ എന്ന് പറയുന്നത്. അപ്പം ഇവിടെ നമ്മൾ ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ആൾക്കാർ ഒരിക്കലും അബ്നോർമൽ ആണെന്നല്ല പറയുന്നത്. അത് നമ്മൾ ഒരു ഫീലിംഗ് ഓഫ് എഫെക്ഷൻ മറ്റുള്ളവരോട് തോന്നുക, മറ്റുള്ള ആൾക്കാരെ കൺസിഡർ ചെയ്യുക, അതുപോലെ സോഷ്യബിൾ ആയിരിക്കുക, അതാണ് അവിടെ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. രണ്ടാമത്തെ ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറയുന്നത് ബാലൻസ് ആൻഡ് ഫുൾഫിൽമെൻറ്റ് ഓഫ് നീഡ് ആണ്. ബാലൻസ് ആൻഡ് ഫുൾഫിൽമെൻറ്റ് ഓഫ് നീഡ് എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു ആൾ ഒരാളുടെ ലൈഫിൽ ഫീലിംഗ് ഓഫ് ബാലൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമുക്ക് മെൻ്റലി ഒരു ബാലൻസ് ഉണ്ടായിരിക്കണം. പ്രശ്നങ്ങൾ, എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് കോൺഫിഡൻ്റ് ആയിട്ട് നമ്മൾ അതിനെ തരണം ചെയ്യാൻ കഴിയുന്ന ഒരാളായിരിക്കണം. ഒരു ബാലൻസ് ഉണ്ടാവണം പ്രശ്നങ്ങൾക്കിടയിലും, അതുപോലെ ലൈഫിൽ പ്രശ്നങ്ങൾ വരുമ്പം ഒരു ബാലൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റണം. അല്ലെങ്കിൽ അത് ഓവറായിട്ട് ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യാൻ ഫീൽ ചെയ്യാത്ത ഒരാളായിരിക്കണം. ഫുൾ ടൈം ഇൻസെക്യൂർ ആയിട്ട് നിൽക്കുന്ന ഒരാളായിരിക്കരുത്. അതുപോലെ ഫുൾഫിൽമെൻ്റ് ഓഫ് നീഡ്സ് എന്ന് വെച്ചാൽ നമുക്ക് ആഗ്രഹങ്ങൾ സാധിക്കാതെ ഒരു ഇൻസെക്യൂർ ആയിട്ടുള്ള, അല്ലെങ്കിൽ ഫുൾ ടൈം ഡെസ്പായിട്ടുള്ള ഒരാൾ നമ്മൾ നോർമൽ ആയിട്ട് കണക്കാക്കില്ല എന്ന് പറയുമ്പോൾ നമുക്കൊരു എന്താ പറയുക, സാറ്റിസ്ഫാക്ഷൻ വേണം. നമുക്ക് ലൈഫിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് സാറ്റിസ്ഫാക്ഷൻ വേണം. ഒരു കാര്യത്തിനും സാറ്റിസ്ഫാക്ഷൻ ഇല്ലാതെ ഫുൾ ടൈം ഇൻസെക്യൂർ ആയിട്ട്, അല്ലെങ്കിൽ ഒരു കാര്യത്തിനും നമ്മുടെ ലൈഫിൽ ഒരു ബാലൻസ് ഇല്ലാതെ കഴിയുന്ന ഒരാൾ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരാളെ നമ്മൾ അബ്നോർമൽ ആയിട്ടാണ് കണക്കാക്കുക. അല്ലെങ്കിൽ നോർമൽ ആയിട്ടുള്ള പേഴ്സൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആയിട്ടല്ല അത് വരുന്നത്, ബാലൻസ് ഇല്ലാതിരിക്കുക, അതേപോലെ നമുക്ക് ഫുൾ ടൈം ഇൻസെക്യൂരിറ്റി ഉണ്ടാവുക, ഒന്നിലും ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്ത അവസ്ഥ വരിക, അതൊക്കെ ഒരു എന്താണ് നോർമൽ പേഴ്സൻ്റെ ക്യാരക്ടറിസ്റ്റിക്സിൽ വരുന്നതല്ല. അപ്പം നോർമലായിട്ടുള്ള ഒരാൾ ഒരു ലൈഫിൽ ഒരു ബാലൻസ് ഉണ്ടാവും, അതേപോലെ ഫുൾഫിൽമെൻ്റ് ഓഫ് നീഡ് ഉണ്ടാവും എന്നൊക്കെയാണ് പറയുന്നത്. നെക്സ്റ്റ് ഇൻഡെക്സ് ആയിട്ട് പറയുന്നത് ഹെൽത്ത്, സെക്യൂരിറ്റി ആൻഡ് ബാലൻസ് എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഇൻസെക്യൂരിറ്റി ഉണ്ടാവരുത്, നമ്മുടെ ലൈഫിൽ ഒരു എന്താണ് മെൻ്റലി ഒരു സെക്യൂരിറ്റി ഫീല് ചെയ്യുന്ന ആളായിരിക്കും. എപ്പോഴും ഇൻസെക്യൂറായിട്ട് നിൽക്കുന്ന ഒരാൾ അബ്നോർമൽ ആയിരിക്കും, അല്ലെങ്കിൽ നോർമൽ ആയിട്ടുള്ള ആളായിരിക്കില്ലെന്നാണ് പറയുന്നത്. പിന്നെ ഹെൽത്ത് എന്ന് പറയുമ്പം ഹെൽത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ബയോളജിക്കലി മാത്രമല്ല, ബയോളജിക്കലിയും സൈക്കോളജിക്കലിയും ഇമോഷണലിയും സോഷ്യലിയും വെൽബീയിങ് ആയിട്ടുള്ള ഒരാളെയാണ് നമ്മൾ ഹെൽത്തി പേഴ്സൺ എന്ന് പറയുന്നത്. അപ്പം സോഷ്യലി, മെൻ്റലി, ഫിസിക്കലി ആൻഡ് ഇമോഷണലി ഒക്കെ വെൽബീയിങ് ഉള്ള ഒരാളാണ് ഹെൽത്തി പേഴ്സൺ. അപ്പം നോർമലായിട്ടുള്ള ഒരാളെ ഹെൽത്തി പേഴ്സൺ ആയിരിക്കും എന്നാണ് പറയുന്നത്. പിന്നെ എന്താണ് ഒരു സെക്യൂരിറ്റി, ഫീലിംഗ് ഓഫ് സെക്യൂരിറ്റി ഉണ്ടാകുമ്പോൾ അയാൾക്ക്
അതേപോലെ ലൈഫിലൊരു ബാലൻസ് ഉണ്ടാകും. ഇങ്ങനെയൊക്കെയാണ് ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് നോർമൽ പേഴ്സൺ അല്ലെങ്കിൽ കൺസെപ്റ്റ് ഓഫ് നോർമാലിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോഷ്യബിൾ ആയിരിക്കും, ബാലൻസ് ആൻഡ് ഫുൾഫിൽമെൻറ്റ് ഓഫ് നീഡ് ഉണ്ടായിരിക്കും, ഹെൽത്തി ആയിരിക്കും, ആൻഡ് ഓൾസോ സെക്യൂരിറ്റി ആൻഡ് ബാലൻസ് ഉണ്ടാകും. ഇതൊക്കെയാണ് നമ്മുടെ ഒരു നോർമൽ പേഴ്സൻ്റെ ഇൻഡെക്സ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഈ ഇൻഡെക്സ് ഒന്നും സാറ്റിസ്ഫൈ ചെയ്യാത്ത ഒരാൾ അബ്നോർമൽ ആണെന്നാണ് പറയുന്നത്. പക്ഷെ നമുക്ക് 100% അങ്ങനെ പറയാൻ പറ്റില്ല. അപ്പോൾ അതാണ് നോർമലായിട്ടുള്ള ഒരു പേഴ്സൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. ഇനി നമുക്ക് അബ്നോർമാലിറ്റിയിലേക്ക് പോകാം. എന്താണ് അബ്നോർമാലിറ്റി? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നോർമൽ അല്ലാത്തതെല്ലാം അബ്നോർമൽ എന്നുള്ള സിമ്പിൾ ആയിട്ട് നമുക്ക് പറയാം. അപ്പോൾ എന്താണ് അബ്നോർമാലിറ്റി ശരിക്കും ഉദ്ദേശിക്കുന്നത്? നമ്മുടെ ഓർഡിനറിയിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള, നോർമലിൽ നിന്നും ഡീവിയേഷൻ കാണിക്കുന്ന, അൺയൂഷ്വൽ ആയിട്ടുള്ള, സ്ട്രേഞ്ച് ആയിട്ടുള്ള ബിഹേവിയേഴ്സ് കാണിക്കുന്നവരെയാണ് നമ്മൾ അബ്നോർമൽ എന്ന് പറയുക, അല്ലേ? ഹ്യൂമൺ ബിഹേവിയർ ആൻഡ് എക്സ്പീരിയൻസസ് വിച്ച് ആർ സ്ട്രേഞ്ച്, അൺയൂഷ്വൽ ഓർ ഡിഫറെൻ്റ് ഫ്രം ഓർഡിനറി ആർ കൺസിഡേർഡ് ആസ് അബ്നോർമൽ, അല്ലേ? പക്ഷേ നമുക്ക് ഒരു സിംഗിൾ ഇൻഡിക്കേഷൻ വെച്ചിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ നമ്മൾ നോർമാലിറ്റീനെ കുറിച്ച് പറയുമ്പം ഒരുപാട് ക്യാരക്ടറിസ്റ്റിക് പറഞ്ഞിട്ടുണ്ട്, 3 ഇൻഡെക്സ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഒരു പേഴ്സൺ നോർമൽ ആണെന്ന് നമ്മൾ പറയാം. അതേപോലെ അബ്നോർമൽ ആണെന്ന് പറയാൻ വേണ്ടിയിട്ട് ഒരുപാട് ഇൻഡെക്സ് ഉണ്ട്. പക്ഷേ ഇതിലേതെങ്കിലും ഒരു ഇൻഡെക്സ് ഒരു പേഴ്സൺ ഉണ്ട് എന്ന് വെച്ചിട്ട് നമുക്ക് അയാൾ അബ്നോർമൽ ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു സിംഗിൾ ഇൻഡിക്കേഷൻ വെച്ചിട്ട് നമുക്ക് ഒരാൾ അബ്നോർമൽ ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതാണ് അബ്നോർമാലിറ്റി നമ്മൾ ഡിഫൈൻ ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്ന് പറയുന്നത്. എന്ന് പറയുമ്പോൾ നമുക്കറിയാം മനുഷ്യൻ്റെ മനസ്സ് എന്ന് പറയുന്നത് വളരെ സ്ട്രേഞ്ച് ആയിട്ട് വളരെ എന്താണ് ഡൈവേഴ്സിറ്റി ഉള്ളതാണ്, അല്ലേ? ഒരു മനുഷ്യന്മാരുടെ മനസ്സ് എന്ന് വെച്ചാൽ മനുഷ്യന്മാരെന്ന് പറയുന്നത് എന്താണ്, വ്യത്യസ്തരാണ്, ഡൈവേഴ്സ് ആയിട്ടുള്ള ആൾക്കാരാണ്. അവർക്ക് ഡൈവേഴ്സായിട്ടുള്ള ചിന്തകളായിരിക്കും, ഡൈവേഴ്സായിട്ടുള്ള ബിഹേവിയർ ആയിരിക്കും, സ്ട്രേഞ്ച് ആയിട്ടുള്ള ബിഹേവിയർ കാണിക്കുന്നവരുണ്ടാകും. അപ്പോൾ അവരൊക്കെ അബ്നോർമലാണ്. നമുക്ക് സ്ട്രേഞ്ച് ആയിട്ട് തോന്നുന്ന ആൾക്കാരൊക്കെ അബ്നോർമലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ശരിയാവില്ല, അല്ലേ? നമ്മുടെ കാഴ്ചപ്പാടിൽ അവർ അബ്നോർമൽ ആയിരിക്കും. പക്ഷെ അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പം ചിലപ്പോൾ ഒന്നും ചെയ്യാണ്ട് വെറുതെ അവരെ അബ്നോർമൽ ആണെന്ന് പറഞ്ഞ് നടക്കുന്ന നമ്മളെ ആയിരിക്കും അവർ അബ്നോർമൽ ആയിട്ട് കാണുക, അല്ലേ? നമ്മളൊരാളെ അബ്നോർമൽ ആണെന്ന് നമുക്ക് തോന്നുന്ന ആൾക്കാരെന്ന് വെച്ചാൽ നമ്മുടെ കാഴ്ചപ്പാടനുസരിച്ചിട്ട് അവർ ചെയ്യുന്ന കാര്യങ്ങളൊന്നും നമുക്ക് നോർമലായിട്ട് തോന്നുന്നില്ല, അവർക്ക് അബ്നോർമലായിട്ടാണ് നമുക്ക് തോന്നുന്നത്. നമ്മളവരെ അബ്നോർമലായിട്ട് ചിത്രീകരിക്കുമ്പം തിരിച്ച് അവർക്ക് തോന്നുന്നത് ഒന്നും ചെയ്യാതെ നോക്കി നിൽക്കുന്ന നമ്മളെ ആയിരിക്കും അവർക്ക് അബ്നോർമലായിട്ട് തോന്നാം. അപ്പോൾ ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവാണ് നമുക്കൊരു സിംഗിൾ ഇൻഡിക്കേഷൻ വെച്ചിട്ട് നമുക്ക് അബ്നോർമൽ ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരുപാട് ഇൻഡെക്സ് വരുമ്പോഴാണ് ഒന്ന് കൂടുതലൊക്കെ ക്യാരക്ടറിസ്റ്റിക്സ് പിന്നെ അയാളിൽ കാണുമ്പോഴാണ് അയാൾ അബ്നോർമൽ ആണെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഒരു ഇൻഡെക്സ് മാത്രം ഉണ്ട് എന്ന് വെച്ചിട്ട് നമുക്ക് അയാൾ അബ്നോർമൽ ആണെന്ന് നമുക്ക് അങ്ങനെ 100% പറയാൻ പറ്റില്ല. കാരണം മനുഷ്യന്മാർ ഡൈവേഴ്സാണ്, അല്ലേ? നമുക്ക് നോക്കാം എന്തൊക്കെ ഇൻഡെക്സ് ആണ് അബ്നോർമാലിറ്റിക്ക് ഉള്ളതെന്ന് നോക്കാം. ആദ്യത്തേതാണ് സഫറിങ്. സഫറിങ് എന്ന് പറയുമ്പോൾ എന്താണ്? സൈക്കോളജിക്കൽ ഡിഫിക്കൽട്ടിയാണ് അല്ലെങ്കിൽ സൈക്കോളജിക്കൽ പെയിനാണ്, മാനസികമായിട്ട് വേദന അനുഭവിക്കുന്ന അവസ്ഥയാണ് എന്ന് പറയുമ്പോൾ. ഡിപ്രഷനൊക്കെ ഉള്ള ആൾക്കാർക്ക് അവർക്ക് എന്തായിരിക്കും? അവർ വേദന, മാനസികമായിട്ട് വേദന അനുഭവിക്കുന്നവരായിരിക്കും. അവർക്കൊരു എന്താണ്, ഒരു വെൽബീങ് ഉണ്ടാവില്ല. ഒരു എന്താണ്, ഒരു സൈക്കോളജിക്കലി ഡിഫിക്കൽട്ട് അനുഭവിക്കുന്ന ആൾക്കാരായിരിക്കും. അതാണ് ഒരു ഇൻഡെക്സ്, അബ്നോർമൽ എന്ന് പറയാനുള്ള ഒരു ഇൻഡെക്സാണ് സഫറിങ് എന്ന് പറയുന്നത്. ഓക്കെ, രണ്ടാമത്തേതാണ് മാലഡാപ്റ്റീവ്നെസ്. മാലഡാപ്റ്റീവ്നെസ് എന്ന് പറയുമ്പം എന്താ, അതിന് മാലഡാപ്റ്റീവ്നെസ്സിനെ കുറിച്ച് പറയുന്നതിന് മുന്നേ അഡാപ്റ്റീവ്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അഡാപ്റ്റീവ്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സർവൈവലിന് സഹായകരമായ അല്ലെങ്കിൽ നമ്മുടെ സർവൈവലിന് സാധ്യമായ ബിഹേവിയേഴ്സ് കാണിക്കുന്നതിനാണ് നമ്മൾ അഡാപ്റ്റീവ്നെസ് എന്ന് പറയാം, അല്ലേ? അല്ലാത്തതെല്ലാം എന്താണ് മാലഡാപ്റ്റീവ്നെസ് ആണെന്ന് വെച്ചാൽ നമുക്ക് സൂയിസൈഡ് ടെൻഡൻസി ഉണ്ടാവുക, അതേപോലെ ഡ്രഗ് ആൽക്കഹോൾ അബ്യൂസ്, അപ്പോൾ ഒരു വല്ലാണ്ട് ഡ്രഗ് കഴിക്കുക, അതേപോലെ വല്ലാണ്ട് ആൽക്കഹോൾ അബ്യൂസ് ആയിട്ട് ഉണ്ടാവുക, അതേപോലെ നമുക്ക് ഹെൽത്ത് റിസ്ക് ബിഹേവിയർ കാണിക്കുന്ന, ഹെൽത്ത് റിസ്ക് ആയിട്ടുള്ള ബിഹേവിയർ കാണിക്കുന്നവരൊക്കെ മാലഡാപ്റ്റീവ്നെസ് ആയിട്ടാണ് കൂട്ടുന്നത്. കാരണം അതവർ അഡാപ്റ്റീവ് അല്ല. അഡാപ്റ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ സർവൈവലിന് സഹായകരമായിട്ടുള്ള ബിഹേവിയർ പാറ്റേൺസ് കാണിക്കുക എന്നുള്ളതാണ്. എല്ലാവരും ശ്രമിക്കുന്ന എന്തിനാണ്? നമുക്ക് ഇവിടെ സർവൈവ് ചെയ്യാനാണ്. സർവൈവൽ ഓഫ് ദ ഫിറ്റസ്റ്റ് എന്നൊക്കെ പറയില്ലേ, നമ്മളിവിടെ സർവൈവ് ചെയ്യാനാണ് ഓരോ ആൾക്കാരും ശ്രമിക്കുന്നത്. അപ്പം ആ ഒരു സർവൈവലിന് എതിരായിട്ട്, നമ്മുടെ തന്നെ സർവൈവലിന് എതിരായിട്ട് കാണിക്കുന്ന ബിഹേവിയറൽ പാറ്റേൺസിനെയാണ് നമ്മൾ മാലഡാപ്റ്റീവ്നെസ് എന്ന് പറയുന്നത്. സൂയിസൈഡൽ ടെൻഡൻസി, നേരത്തെ പറഞ്ഞ പോലെ ഡ്രഗ് ആൽക്കഹോൾ, ഇതൊക്കെ ഹെൽത്ത് റിസ്ക് ബിഹേവിയർ കാണിക്കാം. അപ്പം
സ്വയം ഇഞ്ചറി ഉണ്ടാക്കുക, ഇങ്ങനെയൊക്കെയാണ്, ഇങ്ങനെയുള്ള പാറ്റേൺസ് ഒക്കെയാണ് നമ്മൾ മാലഡാപ്റ്റീവ്നെസ് എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ ഒരാളെ സ്വന്തം ലൈഫിനെ മാത്രമല്ല മറ്റുള്ളവരുടെ ലൈഫിനെയും ഹാനി വരുത്തുന്നവരൊക്കെ നമ്മൾ മാലഡാപ്റ്റീവ് ആയിട്ടാണ് കൂട്ടുക. നമ്മുടെ സ്വന്തം ലൈഫിനോ അയാൾ എന്താണ് സ്വന്തം ലൈഫിനെ തന്നെ അവർ ഡിസ്ട്രോയ് ചെയ്യുന്നുണ്ട്. സ്വന്തം ലൈഫിനെ നശിപ്പിക്കാനുള്ള കാര്യങ്ങൾ, സൂയിസൈഡ് ടെൻഡൻസി, ഡ്രഗ്, ആൽക്കഹോൾ ഇതുപോലെയുള്ള നമ്മൾ ഇഞ്ചറി, സ്വയം ഇഞ്ചറി വരുത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അയാൾ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ എന്താണ് സൊസൈറ്റിക്കും അവർ ഒരു ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ സോഷ്യലി അവരും മറ്റുള്ളവരെയും അവർ ഉപദ്രവിക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ ലൈഫിലും അവർ ഡേഞ്ചറസ് ആണ്, ഹാനികരമായിട്ട് പ്രവർത്തിക്കുന്നവരാണ്. ഇവരൊക്കെ നമ്മൾ മാലഡാപ്റ്റീവ് ആയിട്ടാണ് കണക്കാക്കുക. അങ്ങനെ മാലഡാപ്റ്റീവ് ബിഹേവിയർ കാണിക്കുന്നവർ അബ്നോർമൽ ആണെന്നാണ് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് ആണ് സ്റ്റാറ്റിസ്റ്റിക്കൽ ഡീവിയൻസി എന്ന് പറയുന്നത്. സ്റ്റാറ്റിസ്റ്റിക്കൽ ഡീവിയൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നമുക്ക് ആ പേര് തന്നെ ഉണ്ട്, എന്താണ് ഡീവിയേഷൻ ഫ്രം മെജോറിറ്റി, മെജോറിറ്റിയിൽ നിന്നുമുള്ള ഡീവിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റെയർനെസ് കാണിക്കാം. നമ്മൾ പൊതുവായിട്ടുള്ള മനുഷ്യന്മാരുടെ ഒരു ധാരണയാണ് എല്ലാവരും ചെയ്യുന്ന പോലെ ചെയ്തിട്ടില്ലെങ്കിൽ അയാൾക്ക് എന്തോ ഒരു അബ്നോർമൽ, അയാൾ വേറൊരു ഗണത്തിലാണ് കൂട്ടുക, അല്ലെ അബ്നോർമൽ ആയിട്ടുള്ള ഗണത്തിലാണ് കൂട്ടുക. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, എല്ലാവരും ചെയ്യുന്ന പോലെ ചെയ്തില്ലെങ്കിൽ അയാൾ അബ്നോർമൽ ആണെന്ന് പറയുന്നത് എത്രത്തോളം ശരിയാണ്, 100% ശരിയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതാണ് സ്റ്റാറ്റിസ്റ്റിക്കൽ ഡീവിയൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, അതാണ് മെജോറിറ്റിയിൽ നിന്നും ഡീവിയേഷൻ കാണിക്കുന്ന ആൾക്കാർ, മെജോറിറ്റിയിൽ നിന്നും ഡീവിയേഷൻ കാണിക്കുന്നവർ. ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു പിന്നെ റിമോട്ട് ഏരിയ അല്ലെങ്കിൽ ഒരു വില്ലേജിൽ പോയിട്ട്, ഒരു ഗ്രാമത്തിൽ പോയിട്ട് സിറ്റിയിലുള്ള ബിഹേവിയർ കാണിക്കുക എന്ന് പറഞ്ഞാൽ ഗ്രാമത്തിലുള്ള ആൾക്കാരൊക്കെ നാടൻ വേഷങ്ങളായിരിക്കാം ഉണ്ടാകുന്നത്. അപ്പോൾ ഇവർ അവിടെ ചെന്നിട്ട് ഫ്രീക്കായിട്ട് നടക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ഡീവിയൻസി വന്നു, അവിടെ ഒരു റെയർനെസ് വന്നു, മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാണ് അല്ലേ, മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തം. അപ്പോൾ അവർ അയാളെ നോക്കി കാണുന്നത് എന്താ ഒരു അബ്നോർമൽ ആയിട്ടായിരിക്കും. പക്ഷേ ശരിക്കും അയാൾ അബ്നോർമൽ ആണോ, അല്ല, ഒരു ഫ്രീക്കായിട്ട് ഡ്രസ്സ് ധരിച്ചാലും നമുക്ക് അബ്നോർമൽ ആണെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഞാൻ ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞതാണ് മജോറിറ്റിയിൽ നിന്നും ഉള്ള ഡീവിയേഷനെയാണ് നമ്മൾ എന്ത് പറയാം ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ ഡീവിയൻസി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് സ്റ്റാറ്റിസ്റ്റിക്കൽ ഡീവിയൻസി. ഇത് ഈ സ്റ്റാറ്റിസ്റ്റിക്കൽ ഡീവിയൻസിയിൽ തന്നെ നമുക്ക് ഒരുപാട് കോൺട്രവേഴ്സി വരുന്നുണ്ട്. കാരണം നമുക്കറിയാം ഇപ്പം ഡീവിയേറ്റ് ആയിട്ടുള്ള ഒരാൾ നമുക്ക് 100% എന്താണെന്ന് പറയാൻ പറ്റില്ല, അബ്നോർമൽ ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നെക്സ്റ്റ് ആണ് വയലേഷൻ ഓഫ് സ്റ്റാൻഡേർഡ്സ് ഓഫ് സൊസൈറ്റി. നമുക്കറിയാം സൊസൈറ്റിക്ക് ഒരുപാട് നോംസും കണ്ടീഷൻസും ഉണ്ട്, ഒരു ലോസ് ഉണ്ട് അല്ലേ, ഫോർമലായിട്ടുള്ളും ഇൻഫോർമലായിട്ടുള്ളും ഒരുപാട് നിയമങ്ങളൊക്കെ ചേർന്നതാണ് ഒരു സൊസൈറ്റി എന്ന് പറയുന്നത്. ഈ നിയമങ്ങളൊന്നും പാലിക്കാത്ത ആൾക്കാരെ അബ്നോർമലായിട്ടാണ് പൊതുവേ കാണുക. ഇപ്പം എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പം മരിച്ച വീട്ടിലുള്ള ആൾക്കാർ എല്ലാ ആൾക്കാരും ദുഃഖത്തിലായിരിക്കും, അവരൊക്കെ സങ്കടപ്പെട്ടിരിക്കുകയായിരിക്കും. അവിടെ ഒരാൾ ചെന്നിട്ട് പൊട്ടിച്ചിരിക്കുക, അതുപോലെ സന്തോഷിച്ചിരിക്കുക, അപ്പോൾ അവിടെ എന്ത് ഉണ്ടായി, അവിടെ ഒരു വയലേഷൻ വന്നു. കാരണം നമ്മുടെ എല്ലാവരും ഒരു ഗ്രൂപ്പിലേക്ക് ചെല്ലുമ്പം ആ ഗ്രൂപ്പിലേക്ക് ചെല്ലുന്ന ആളും ആ ഗ്രൂപ്പിൻ്റെ ബിഹേവിയർ കാണിക്കണം എന്നാണ് വരുന്നത്, അങ്ങനെയാണ് കരുതപ്പെടുക അല്ലേ. നമ്മൾ ഒരു സാധാരണ ഒരു മരണം വിട്ട് ചെന്ന് കഴിഞ്ഞാൽ പൊട്ടിച്ചിരിക്കാറില്ല, സങ്കടമാണ് ഉണ്ടാവുക. അങ്ങനെ പൊട്ടിച്ചിരിക്കുന്ന ഒരാളെ അബ്നോർമൽ ആയിട്ടാണ് കാണുക. കാരണം ഈ സങ്കടപ്പെടുക എന്നുള്ളത് അവിടെ ഒരു നോമാണ്, അവിടെ ഒരു ലോ ആണ്, സാധാരണ ആ ഒരു സൊസൈറ്റീൻ്റെ ലോ ആണ്. എന്ത് സങ്കടമായിരിക്കും മരിച്ച വീട്ടിലുണ്ടാവുക എന്നുള്ളത്, അതേസമയം അവിടെ പൊട്ടിച്ചിരിച്ചു കഴിഞ്ഞാൽ ആ ഒരു സൊസൈറ്റീൻ്റെ സ്റ്റാൻഡേർഡ്സിനെ വയലേറ്റ് ചെയ്യുന്ന പോലെയാണ്. അപ്പം അതെന്താണ് അബ്നോർമലായിട്ടാണ് കണക്കാക്കുക. ഇത് നേരത്തെ പറഞ്ഞ സ്റ്റാറ്റിസ്റ്റിക്കൽ ഡീവിയൻസി കൂടി നമുക്കൊന്ന് കൂട്ടി വായിക്കാം അല്ലേ. മെജോറിറ്റി ആൾക്കാരും സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ഒരാൾ അവിടെ സന്തോഷിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ ഒരു റെയർനെസ് ആണ്, അവിടെ ഒരു ഡീവിയേഷൻ വന്നു അല്ലേ. ഈ ഒരു എക്സാമ്പിൾ അത് വെച്ചിട്ടും നമുക്ക് കമ്പയർ ചെയ്യാമെന്നാണ്. വയലേഷൻ ഓഫ് സ്റ്റാൻഡേർഡ്സ് ഓഫ് സൊസൈറ്റി എന്ന് പറഞ്ഞാൽ അതാണ്, സൊസൈറ്റിക്ക് ഒരുപാട് സ്റ്റാൻഡേർഡ്സ് ഉണ്ടായിരിക്കും, ഒരുപാട് ലോസ് ഉണ്ട്, നോംസും ലോസും ഫോർമൽ ആൻഡ് ഇൻഫോർമൽ ആയിട്ടുള്ള ലോസ് ഉണ്ട്. അപ്പം അത് വയലേറ്റ് ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ അബ്നോർമൽ ആയിട്ടാണ് കണക്കാക്കുക. അതാണ് വയലേഷൻ ഓഫ് സ്റ്റാൻഡേർഡ്സ് ഓഫ് സൊസൈറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് ആണ് സോഷ്യൽ ഡിസ്കംഫർട്ട് എന്ന് പറയുന്നത്. സോഷ്യൽ ഡിസ്കംഫർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പേര് പറയുന്ന പോലെ തന്നെ എന്താണ് ഒരാൾ കാരണം മറ്റുള്ളവർക്ക് ഒരു ഡിസ്കംഫർട്ട് ഉണ്ടെങ്കിൽ, ഒരു സോഷ്യൽ ഡിസ്കംഫർട്ട് വരുന്നുണ്ടെങ്കിൽ അയാൾ അബ്നോർമൽ ആയിട്ടാണ് കാണുക. സപ്പോസ് നമ്മളിപ്പോൾ ഒരു ഹോട്ടലിൽ കയറി, ഹോട്ടലിൽ കയറിയിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ എവിടുന്നോ വന്ന ഒരാൾ, നമുക്ക് ഒട്ടും പരിചയമില്ലാത്ത ഒരാൾ വന്നിട്ട് എന്താണ് നമ്മുടെ ഫുഡ് എടുത്ത് കഴിക്കുക,
അപ്പം അതൊക്കെ നമുക്ക് എന്താണ് ഒരു അബ്നോർമൽ ആയിട്ടാണ് നമുക്ക് തോന്നുക, ഒരു സ്ട്രേഞ്ച് ബിഹേവിയർ ആയിട്ടാണ് നമുക്ക് തോന്നുക. നമുക്കൊരു എന്തുണ്ട്, പേഴ്സണൽ സ്പേസ് ഉണ്ട്. ആ പേഴ്സണൽ സ്പേസ് മറികടന്നിട്ട് ഒരാൾ വന്ന് നമ്മളോട് ബിഹേവ് ചെയ്യുമ്പോൾ നമുക്കൊരു ഡിസ്കംഫർട്ട് ഫീൽ ചെയ്യാം അല്ലേ. ചിലപ്പോൾ എന്താണ്, നമ്മളൊരു ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഒട്ടും പരിചയമില്ലാത്ത ഒരാൾ വന്ന് കയറി മടിയിലിരിക്കുക, അതൊക്കെ നമുക്ക് എന്താണ് ഡിസ്കംഫേർട്ടാണ്, നമ്മുടെ പേഴ്സണൽ സ്പേസിൽ കയറി വരികയാണ് ചെയ്യുന്നത് അല്ലേ. അപ്പം നമുക്കതൊരു ഡിസ്കംഫേർട്ട് ഫീൽ ചെയ്യും. ഇങ്ങനെയുള്ള മറ്റുള്ള ആൾക്കാർക്കൊരു ഡിസ്കംഫേർട്ട് ഫീൽ ചെയ്യിപ്പിക്കുന്ന പ്രവർത്തികൾ ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ അബ്നോർമൽ ആയിട്ടാണ് കാണും. ചിലപ്പോൾ അയാൾ അഭിനയിക്കുന്നതായിരിക്കാം, കാരണം ഇപ്പം പ്രാങ്ക് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പരിപാടി ഉണ്ടല്ലോ. അപ്പം ഇങ്ങനെ പ്രാങ്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ മടിക്കേറിയിരിക്കുക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നിലവിലുള്ളതുകൊണ്ട് ചിലപ്പോൾ അയാൾ അഭിനയിക്കുന്നതായിരിക്കും. പക്ഷേ നമ്മൾ എന്താണ്, ഇങ്ങനെയുള്ള ആൾക്കാരെ പൊതുവെ നമ്മൾ അബ്നോർമൽ ആയിട്ടാണ് കണക്കാക്കുക എന്നുള്ളതാണ്. അയാൾക്ക് എന്തോ ഒരു കുഴപ്പമുണ്ട് നമ്മൾ വിചാരിക്കും അല്ലേ, മടി കയറിയിരിക്കാവോ. അതുപോലെ നമ്മുടെ ഫുഡ് എടുത്ത് കഴിക്കുക, അറിയാത്ത ഒരാൾ നമ്മുടെ പെട്ടെന്ന് ഹോട്ടലിൽ നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വന്ന് ഫുഡ് എടുത്ത് കഴിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇയാൾക്ക് എന്തോ കുഴപ്പമുണ്ട്, ഇയാൾക്ക് എന്താണ് എന്തോ ഒരു അബ്നോർമാലിറ്റി ഉണ്ട്, ഇയാൾ തീരെ നോർമൽ അല്ല എന്ന് നമ്മൾ വിചാരിക്കും. അതാണ് ഒരു സോഷ്യൽ ഡിസ്കംഫേർട്ട് എന്ന ഇൻഡെക്സ്. അടുത്തതാണ് ഇറേഷണാലിറ്റി ആൻഡ് അൺപ്രഡിക്റ്റബിലിറ്റി. എന്താണ് ഈ ഇറേഷണൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ സാധാരണ ചിന്തകൾക്ക് നമുക്ക് ന്യായീകരിക്കാൻ പറ്റാത്ത ആൾക്കാരെ അല്ലെ, അങ്ങനെയുള്ള ബിഹേവിയേഴ്സ് കാണിക്കുന്ന ആൾക്കാരെയാണ് നമ്മൾ ഇറേഷണൽ എന്ന് പറയുക. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചിന്തകൾക്ക് ന്യായീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ, പൊതുവെ ഒരു മെജോറിറ്റി ആൾക്കാരുടെ ചിന്തകൾക്ക് ന്യായീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്യുന്നവരെയാണ് നമ്മൾ ഇറേഷണൽ എന്ന് പറയാം. അങ്ങനെ അബ്നോർമൽ ആയിട്ടുള്ള ആൾക്കാർ ഇറേഷണലും അതേപോലെ അൺപ്രഡിക്റ്റബിളും ആയിരിക്കും എന്നാണ്. അൺപ്രഡിക്റ്റബിലിറ്റി, നമ്മൾ എന്താണ് തീരെ ഒട്ടും പ്രതീക്ഷിക്കാത്ത സാഹചര്യങ്ങളിൽ പല എന്താണ് അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ. സപ്പോസ് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മൾ ക്ലാസ് റൂമിൽ ഇരിക്കുകയാണ്, ക്ലാസ് റൂമിൽ ഇരുന്നിട്ട് നമ്മൾ ക്ലാസ് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്ന സമയത്ത് പിൻഡ്രോപ്പ് സൈലൻസ് ആണെന്നൊക്കെ, പിൻഡ്രോപ്പ് അല്ലെങ്കിലും എല്ലാവരും അത്യാവശ്യം കേൾക്കുന്നുണ്ട്, സൈലൻ്റ് ആണ്. അപ്പം ഒരു കുട്ടി എഴുന്നേറ്റ് നിന്നിട്ട് പെട്ടെന്ന് പൊട്ടിച്ചിരിക്കുകയാണ്, പൊട്ടിച്ചിരിക്കുന്നു. അപ്പം അതെന്താണ്, നമ്മൾ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് അല്ലേ, അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പം നമ്മൾ അയാൾക്ക് എന്തോ ഈ കുട്ടിക്ക് എന്തോ കുഴപ്പമുണ്ട് നമ്മൾ വിചാരിക്കും. പക്ഷേ ഇപ്പം മേക്കേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടിയൊക്കെ ഉണ്ടോണ്ട്, അങ്ങനത്തെ പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ട് അത് എക്സെപ്ഷണൽ കേസാണ് കേട്ടോ. അങ്ങനത്തെ കാര്യങ്ങളല്ല പറയുന്നത്, അങ്ങനെയുള്ള പരിപാടികൾക്കല്ല. സോ പൊതുവെ ഒരാൾ നമ്മളിങ്ങനെ പൊട്ടിച്ചിരിക്കുമ്പോൾ നമ്മൾ എന്തായിട്ടാണ് കണക്കാക്കുക, ഈ ആൾക്ക് എന്തോ കുഴപ്പമുണ്ട് അല്ലേ, അൺപ്രഡിക്റ്റബിൾ ആയിട്ട് കാര്യം ചെയ്യുന്നു, അപ്പോൾ അതെന്താണ് അബ്നോർമൽ ആണ് എന്നാണ് നമ്മൾ കണക്കാക്കുക. അതാണ് ഇറേഷണാലിറ്റിയും അതേപോലെ അൺപ്രഡിക്റ്റബിലിറ്റിയും. നെക്സ്റ്റ് ഇൻഡെക്സ് ആണ് ഡേഞ്ചറസ് എന്നുള്ളത്. അപ്പം നമ്മൾ അബ്നോർമൽ ആയിട്ടുള്ള ആൾക്കാർ ഡേഞ്ചറസ് ആയിരിക്കും എന്നാണ് പറയുന്നത്. പക്ഷേ അബ്നോർമൽ ആയിട്ടുള്ള ആൾക്കാർ എല്ലാവരും ഡേഞ്ചറസ് അല്ല. നമ്മൾ ഈ അബ്നോർമാലിറ്റിയെ കുറിച്ച് പഠിക്കുകയാണെങ്കിൽ തന്നെ 50% ആൾക്കാരിലും ഏതെങ്കിലും സമയത്ത് അവരുടെ ലൈഫ് ടൈമിൽ ഏതെങ്കിലും ഒരു സമയത്ത് ഇങ്ങനെയുള്ള അബ്നോർമാലിറ്റീസ് അല്ലെങ്കിൽ മെൻ്റൽ പ്രോബ്ലംസ് ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അതിൽ തന്നെ മൂഡ് ഡിസോർഡേഴ്സും ആങ്സൈറ്റി ഡിസോർഡേഴ്സും ആണ് കോമൺ ആയിട്ട് കാണുന്ന ഇതുപോലെയുള്ള മെൻ്റൽ ഡിസോർഡേഴ്സും. മൂഡ് ഡിസോർഡേഴ്സും ആങ്സൈറ്റി ഡിസോർഡേഴ്സും കോമൺ ആയിട്ട് കാണപ്പെടുന്ന ഇവരാണ്. ഡേഞ്ചറസ് എന്ന് പറയുമ്പോൾ മറ്റുള്ളവർക്ക് എന്താണ് വളരെ ത്രെറ്റനിങ് ആയ, അല്ലെങ്കിൽ നമ്മൾ ഭയാനകമായിട്ട് നമ്മൾ എന്താണ് ബിഹേവിയർ കാണിക്കുന്ന ഡേഞ്ചറസ് ആയിട്ടുള്ള ആൾക്കാർ, സൈക്കോപതിക് എന്നൊക്കെ നമ്മൾ പറയുന്ന ആൾക്കാർ അല്ലെ, മറ്റുള്ളവരെ ക്രൂരമായി ഉപദ്രവിക്കുക ചെയ്യുന്ന ഒരു മനസാക്ഷി എന്ന് പറഞ്ഞ സംഭവം ഇല്ലാതെ മറ്റുള്ളവരുടെ ലൈഫിനെ ഡേഞ്ചറസ് ആയിട്ട് മാറുന്ന ആൾക്കാരെയാണ് നമ്മൾ സൈക്കോപതിക് എന്നും അതുപോലെ അബ്നോർമൽ എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള സൈക്കോപതിക് ആയിട്ടുള്ള ആൾക്കാരെ അബ്നോർമൽ, അത് വളരെ കുറവാണ്, കുറച്ചൊരു പെർസെൻറ്റേജ് മാത്രമേ ഇങ്ങനെ ഡേഞ്ചറസ് ആയിട്ട് മാറുന്നുള്ളൂ. ബാക്കിയുള്ള എല്ലാ അബ്നോർമാലിറ്റീസ് നമുക്ക് മറ്റുള്ളവർക്ക് അത്രക്ക് ഡേഞ്ചറസ് ആയിട്ട് വരുന്നതല്ല. ഇപ്പം പറഞ്ഞ പോലെ മൂഡ് ഡിസോർഡേഴ്സും ആൻസൈറ്റി ഡിസോർഡേഴ്സുമാണ് കോമൺ ആയിട്ട് കാണുന്നത്. ഇപ്പം ഇതൊന്നും മറ്റുള്ളവർക്ക് അത്രക്ക് ഉപദ്രവമായിട്ട് ഡേഞ്ചറസ് ആയിട്ട് മാറുന്നില്ല. ഇപ്പം ഡേഞ്ചറസ് ആയിട്ട് മാറുന്ന സൈക്കോപതിക്ക് പോലെയുള്ള അങ്ങനെയുള്ള അബ്നോർമാലിറ്റീസ് ഒക്കെ കുറവായിട്ടാണ് കാണുന്നത്. ഇതൊക്കെയാണ് അബ്നോർമാലിറ്റീസിൻ്റെ ഇൻഡെക്സ്: സഫറിങ്, മാലഡാപ്റ്റീവ്നെസ്, സ്റ്റാറ്റിസ്റ്റിക്കൽ ഡീവിയൻസി, വയലേഷൻ ഓഫ് സ്റ്റാൻഡേർഡ്സ് ഓഫ് സൊസൈറ്റി, സോഷ്യൽ ഡിസ്കംഫർട്ട്, ഇറാഷണാലിറ്റി ആൻഡ് അൺപ്രഡിക്റ്റബിലിറ്റി, ഡേഞ്ചറസ് എന്നുള്ളത്.
ഓക്കെ, അപ്പം നമ്മൾ അബ്നോർമാലിറ്റിയും പറഞ്ഞു, നമ്മൾ നോർമൽ പേഴ്സൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് പറഞ്ഞു, അതുപോലെ അബ്നോർമാലിറ്റി എന്താണ്, അതിൻ്റെ ഇൻഡെക്സ് എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളും നമ്മൾ പറഞ്ഞു. ഇത് അബ്നോർമൽ സൈക്കോളജിയുടെ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ മാത്രമാണ്, ബാക്കിയുള്ള പാർട്സ് നെക്സ്റ്റ് വീഡിയോസ് ആയിട്ടിടാം. ഓക്കെ, താങ്ക് യു.